ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആണ് നമ്മൾ ഇന്നലെ വാക്സിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നൈറ്റാണ് കേട്ടോ വാക്സിൻ വന്നത്. അപ്പം വാക്സിൻ ഫസ്റ്റായിട്ട് ഫാം തുടങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വാക്സിൻ കൊടുത്തതിന് ശേഷം കുട്ടികളിങ്ങനെ ഒരു ഇതുണ്ടാവും കേട്ടോ, ഉറങ്ങണ മാതിരി ഉണ്ടാവും. ടെൻഷൻ അടിക്കണ്ട, ഒരു ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെ അലവലാവും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. വെള്ളപ്പാത്രം എടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം മാറ്റിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വെള്ളപ്പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, തിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ കുട്ടികൾക്ക്, ഇനി വയ്യാത്ത കുട്ടികൾക്ക് കൂടിയും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇവരിങ്ങനെ പിടിച്ച് കൊടുത്താൽ മതി, ഒറ്റക്ക് കുടിക്കും. കുടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പായക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്തവരൊക്കെ ഒറ്റക്ക് കുടിക്കും. ഒറ്റക്ക് കുടിക്കണതാണ് ബെറ്റർ. നമ്മൾ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തരിപ്പ് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അവരെന്നെ ഒറ്റക്ക് കുടിക്കാൻ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. കുറച്ച് ക്ഷമയൊക്കെ വേണ്ടി വരും, അത്രയേ ഉള്ളൂ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പിടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരൊറ്റക്ക് കുടിക്കും. അവർ കുടിച്ച് മതിയെന്ന് തോന്നുമ്പോൾ അവരെന്നെ നിർത്തും കേട്ടോ, കുടിക്കലും നിർത്തും. അപ്പം ഇവർക്ക് വെള്ളം കൊടുക്കലും കൂടി കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചയ്ക്കാണ് ഫാമിലേക്ക് വരാനുള്ളൂ. ഡെയിലി പറയണതായതുകൊണ്ട് പുതുതായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡെയിലി ഇങ്ങനെ പറയണത്, ഉച്ചയ്ക്ക് രാവിലെ എന്നൊക്കെ. അപ്പോൾ നമുക്ക് വെറുതെ കൂടി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരാനുള്ളൂ. ഈ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡേ 1 മുതൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ വന്ന ഡേ 1 മുതൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണേ. അപ്പം ഇവർക്കൊക്കെ വെള്ളം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉച്ചക്ക് കാണാം കേട്ടോ. നമ്മളെ ഉച്ചക്കത്തെ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞ് അപ്പം വീഡിയോ ഒക്കെ വന്ന് കുറച്ചേരായിട്ടുണ്ട്. അപ്പം നമ്മൾ സൈഡ് നീട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആ സൈഡ് കുറച്ചും കൂടി നീട്ടാനുണ്ട്. നമ്മളിങ്ങോട്ട് നീട്ടുന്നതിന് മുമ്പ് അവിടെയുള്ള ഡ്രിങ്കറൊക്കെ നമ്മൾ കേക്ക് വെക്കും കേട്ടോ നല്ലപോലെ. ഇത് നമ്മൾ ഇടയ്ക്ക് ജസ്റ്റ് ചോയറ്റണാണ്. എന്നാലും അവിടെ നമ്മൾ കുറച്ച് ദിവസം വെച്ചാൽ ഇങ്ങനെ ഇതുപോലെ മാറാലൊക്കെ വരും കേട്ടോ. പെട്ടെന്ന് ഫാമിൽ മാറാല കൂടും, അതുകൊണ്ടാണ് കേൾക്കാതെ വെക്കാമെന്നൊന്നും കരുതരുത്. അപ്പോൾ ഇന്നെ ഇതുപോലെ നമ്മൾ ക്ലീനാക്കി എടുക്കണം കേട്ടോ. നമ്മൾ കണ്ട മാതിരി അത്ര നീറ്റാക്കി എടുക്കും കേട്ടോ. ചെറിയൊരു അയക്ക് പോലെ നമ്മളില്ലാതെ അത്രയും നീറ്റാക്കി എടുക്കും. ഇതിൻ്റെ ബ്ലാക്ക് ഭാഗമൊക്കെ ഒരുക്കാണ്ടാണ് നമ്മൾ വെച്ച് റെഡിയാക്കുക കേട്ടോ. അപ്പം അവിടെ നീട്ടുന്നതിന് മുമ്പ് നമുക്ക് അവർക്ക് ആ സൈഡിലേക്കുള്ള തീറ്റപാത്രം സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 പാത്രമാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹായ്, സുഖല്ലേ? നമ്മൾ ഇതിലേക്ക് തീറ്റ നടക്കാൻ കേട്ടോ. നമ്മൾ സാധാരണ ചാക്കൊണ്ട് എടുത്താണ് ഞാൻ നടക്കലാണ് കേട്ടോ. ഓരോന്നൊക്കെ 2 കപ്പീസ് നമ്മൾ ഇടും. നമ്മളിതിലൊക്കെ തീറ്റ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആ സൈഡിൽ കൊണ്ടുപോയി വെക്കണം. അവിടെ നീട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ സൈഡിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ പാത്രങ്ങൾ നമ്മൾ വെക്കും കേട്ടോ. വെള്ളമൊക്കെ അങ്ങോട്ട് നീട്ടി വെക്കും. പിന്നെ കുട്ടികളൊക്കെ നമ്മൾ ഇങ്ങോട്ട് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ആയിട്ടുണ്ട്. രാത്രി നമ്മൾ വെള്ളം വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസം കൂടുതലും അവർക്ക് ഇങ്ങനെ സ്ഥലം കുറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ അവരുടെ ഇതിനനുസരിച്ച് വലിപ്പത്തിനനുസരിച്ച് നമ്മളിങ്ങനെ നീട്ടി കൊടുക്കും കേട്ടോ. പിന്നെ ഇപ്പം ചൂടായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നീട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇത്ര പെട്ടെന്ന് നീട്ടൂല കേട്ടോ. ഇതിൽ നമ്മൾ ഒരു ലൈനിൽ 4 പാത്രങ്ങൾ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പാത്രം ഇങ്ങനെ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും കേട്ടോ. വെള്ളപ്പാത്രം മാറ്റിയാണ്ട് ചെറിയ പാത്രം മാറ്റി തുടങ്ങുന്നുണ്ട്. വലിയ പാത്രം ഇറക്കി കൊടുക്കും, വലിയ പാത്രം മാത്രമാക്കി വെക്കും കേട്ടോ. വയ്യ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾക്കുള്ള വെള്ളം കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കർട്ടൻ കൂടിയും താഴ്ത്താനുള്ളൂ. അപ്പോൾ നമ്മൾ കർട്ടൻ താഴ്ത്തിക്കൊണ്ടൊക്കെയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ആർക്കെങ്കിലും എന്തെങ്കിലും ഫാമിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.